എനിക്കിന്നിവിടെ സുഖമാണ്. ഉപ്പ സുരക്ഷിത സ്ഥാനത്തിരിപ്പാണ്. ഇവിടെ കൊറോണ വ്യാപനം കൊതിക്കുന്നു. ഉപ്പാക്കായി മോളെന്നും ദുആയിരന്നിടും. മോളെ കൊതിയില്ലാഞ്ഞിട്ടല്ല പോരോവൻ. നാട്ടാരെ വീട്ടാരെ മുഖം കാണാനാവൂല. ഇക്കാലമത്രയും പ്രവാസിയെ നിന്നിട്ട് ചാരത്തണഞ്ഞോരും ദൂരോട്ടു മാറിയില്ലേ. എന്നും പ്രവാസിക്ക് കോട്ടായി KMCC മറ്റു ചാരിറ്റി പ്രവർത്തനവുമുണ്ടല്ലോ. ഇവിടെ ഒന്നിനുമൊരു മുട്ടുമില്ലല്ലോ. മോള് സന്തോഷത്താൽ നിൽക്കണം നാട്ടില്, നിൽക്കണം നാട്ടില്. മോളെ എനിക്കിന്നിവിടെ സുഖമാണ്. ഉപ്പ സുരക്ഷിത സ്ഥാനത്തിരിപ്പാണ്. ഇവിടെ കൊറോണ വ്യാപനം കുതിക്കുന്നു. ഉപ്പാക്കായി മോളെന്നും ദുആയിരന്നിടും. എത്രയും പെട്ടെന്ന് നാട്ടിലണഞ്ഞോ ഞാൻ. മോൾക്ക് പൊന്നുപ്പച്ചി സമ്മാനം തരുമല്ലോ. നിൻ സന്തോഷം കണ്ട് ഇഹലോകം പുൽകിടാൻ റബ്ബിനടുക്കൽ ദുആ ചെയ്യുമോളെ നീ, ദുആ ചെയ്യുമോളെ നീ. മോളെ എനിക്കിന്നിവിടെ സുഖമാണ്. ഉപ്പ സുരക്ഷിത സ്ഥാനത്തിരിപ്പാണ്. ഇവിടെ കൊറോണ വ്യാപനം കൊതിക്കുന്നു. ഉപ്പാക്കായി മോളെന്നും ദുആയിരന്നിടും.